नमस्कार या मनु एल नमें वीडियो स्वागत अब निश्वासी ऋव्यू का अब पदवे व्यतस्तुट वीडियो इन या वह ना ऑटोमोबाइल कंटेंट पशे अब चुरी व्यतस्त ईर वीडियो उ अब एचाल नाम पल आवंत का अब अगर संदर्भ नमुक यात्रा सिचुएशन वह समय नमें फ्रेंसीो अलग रिलेटीवसीो अगर का वाड़ेड़ो आव न यात्रा अब अगर का वाड़े नमें और लीगली और सर्वीसी ऐजेंसी कई ना और पेसर का प्राइवेट पर्पसिने वे वांगी का ना वाड़े यात्रा समय पल विध बुद्धिमुटा अब नि पल आगे बुद्धिमुट इतवे उम्मीद पशे अगर आक्सीडो क्यों संभव कुरेम बुद्धिमुट अब अगर बुद्धिमुट क्यों क्यों अल लीगली अप्रूवड अब गवर्मेंट अप्रूवड और ऐजेंसी का वाड़े यात्रा पैरक्षकल क्यों इन वीडियो निटे या षेर उद्देशिक यानिपुम जिले एराकुम जिले कलमशेरी ट्रांस का गवर्मेंट अप्रूवड ऐजेंसी ईर वीडियो या अब कुरे वे कई पल विध मॉडल वाहन इवे कई नाम पल आधारण इन ई अप्रूवड ऐजेंसी वाहन वाइक समयत वाड़क अलग रेंट वाले कूड़ल तेटिदारण अब आारण शो अलोक ईर वीडियो या पर मनस अब ए पररक्षकान इन वाहन उपयोगी क्यों डीटेल या वीडियो या अब नमुक वीडियो अब नमुक ट्रांस का ईर गवर्मेंट अप्रूवड रेंटे कार बिजनेस ईर सर्वीसें पी डीटेल पर स्थापना ओणर आय बोबी चेटन नमोड़ कूड़े बोबी चेट वीडियो स्वागत अब नीर कंटे ना आदमी नाम चानल प्रेक्षक यूस्टी ऋव्यूसा अब ना प्रेक्षक कुरे आ चोदी रेंटे कार पिपाई एन अब वीएं क्यों नम्बर स्थिर चोदा अब अवेट अब अगर क्यों ना प्रेक्षक वेट वीडियो नीर ट्रांस का नामेपी अब आदमी ईर गवर्मेंट अप्रूवड ऐजेंसी आने सर्वीस अब ना प्राइवेट पुरत आहन वाड़ी को अब अति व्यतस्तता एंर सर्वीस गुण ना आर पररक्ष अधिकम लरक्ष ए नामिद आद्य क्यों और प्राइवेट वाहन तांग पेरल प्राइवेट वाहन अगर तांग ब्लड रिलेटीवस अलग तांगी अर्सी उणर वाइंग सूहतुकूम नियम प्रकार अगम प्रकार अलग तनु वे कूट अद ओडिकेम अहतुकला वी क्लेम आल्कार चिंतिक्कुन्नत ई बॉडी तट्ट वरिक अल्लेंकिल ग्लास मारुक अदोन्नुम्मल्ल क्लेम ओरु मरणम संभविक्कुक वरादिरिक्कट्टे अंगने एन्तेंकिलुम संभविच्च ओरु भीकरमाय क्लेम वरुवाणेंकिल इप्पो अतिनकत्त इरिक्कुन्न आळ् मासम ओरु 2 लक्षम रूप शम्बळम मेडिक्कुन्न ओराळाणेंकिल अयाळुडे क्लेम सेटिल चेय्युम्पो ऐकदेशम 2 कोटि रूप वरुम अत्रयुम वरुम ओके ओके अयाळुडे जीवनांशम एन्न पറഞ്ഞു अताण अब निर्णय प्राइवेट वाहन नमुक आर्सी ओणर्क अलग ब्लड रिलेशन आयोग मे ओडिच अपड़े संभव ईर इंशुन परक्ष वैलिए क्लेम आने इंशुन कमी ओब्जक्टक्टे अदये नाम अल प्राइवेट पार्टी रहा बुद्धिमुट प्राइवेट पार्टी रेंट कार आ वाहन तटी तटिकिंग इतर वाकाल टेमसल इतवसान प्रश्न कई मनुवे वाणी या मनु इमीडियटी टेक ड्रिवन वितौट कंसेंट केसे पेट मनु अर्थ तेफ्ट अब
എടുത്തവൻ വീണ്ടും പെടും. അതേസമയം നമ്മളുടെ അത് എപ്പോഴും ഒരു ലീഗൽ എൻറ്റിറ്റി, ലീഗൽ ഒരു ഘടകം അതിനകത്തുണ്ട്. അപ്പൊ അതിനകത്തൊരു പ്രോപ്പറായിട്ടുള്ള ഒരു എഗ്രിമെന്റ് ഉണ്ട്, ഈ വാഹനം ഇന്ന ആവശ്യത്തിനാണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഒരിക്കലും എടുക്കുന്ന ഒരാൾക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടുകളും. അത് മാത്രമല്ല, നമ്മൾ ഈ പറഞ്ഞ കണക്ക് വർഷാവർഷം ഈ പറഞ്ഞ വണ്ടികളുടെ എല്ലാ പേപ്പേഴ്സും മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിന്റെ അപ്രൂവല് വാങ്ങിയാണ് ഉപയോഗിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഇതെല്ലാം പക്കയായിരിക്കും. നിങ്ങൾ ഈ ഒരു ട്രാൻസ്കാർസ് എന്ന് പറയുന്ന ഒരു സംരംഭം ഇവിടെ എറണാകുളത്ത് തുടങ്ങിയിട്ട് എത്ര കാലമായി? ഞങ്ങള് ഇത് 10 സുഹൃത്തുക്കളെ ചേർന്ന് സ്റ്റാർട്ട് ചെയ്താണ്. ഒരുമിച്ച് 10 ട്രാവൽ ഏജൻസ് ആണ് ഞങ്ങള്. ഞങ്ങൾക്ക് എക്സിസ്റ്റിംഗ് ആയിട്ട് വണ്ടികളുണ്ട്. ഞങ്ങളുടെ ഫ്ലീറ്റ്, ഞങ്ങളുടെ 10 പേരുടെ ഫ്ലീറ്റ് റഫ്ലി അറൌണ്ട് ഒരു 350 വണ്ടി ഉണ്ട് ടാക്സികള്. അത് സ്ലീപ്പർ ബസ് മുതൽ താഴെ വരെയുള്ള എല്ലാ വാഹനങ്ങളും. ഈ ഒരു ട്രാൻസ്കാർസിൽ നിങ്ങളുടെ പ്രൈവറ്റ്, സോറി, ഈ ഒരു റെന്റേക്കർ എത്ര കാർസ് ഉണ്ടാവും ഇവിടെ? 176 വണ്ടികളുണ്ട്. അപ്പൊ ഒരു ഒരാൾ ഇപ്പൊ വന്നു കഴിഞ്ഞാൽ ഇപ്പൊ ഏതെങ്കിലും ഒരു ഇപ്പൊ ഒരു സ്വിഫ്റ്റ് കാറിന് വേണ്ടി വന്നാണെങ്കിൽ, ഇപ്പൊ സ്വിഫ്റ്റ് ഇല്ലെങ്കിൽ പോലും വേറെ ഏതെങ്കിലും കാർ നിങ്ങൾക്ക് ഇവിടെ എടുക്കാൻ പറ്റും. ഡാറ്റ്സൺ റെഡിഗോ എന്ന് പറയുന്നതാണ് ഏറ്റവും ബേസ് ആയിട്ടുള്ളത്. ബേസ് ആയിട്ട് വരുന്നത് ഡാറ്റ്സൺ റെഡിഗോ എന്ന് പറയുന്നത് നമുക്കൊരു 500 രൂപ മുതൽ തുടങ്ങിയാൽ എസ് ക്ലാസ് ബെൻസ് ആണ് നമ്മളുടെ ഏറ്റവും ടോപ്പ്. 30,000 രൂപ പെർ ഡേ ആണ് അതിന്റെ റെന്റ് വരുന്നത്. എസ് ക്ലാസ് ബെൻസ് വരെ നിങ്ങൾ കൊടുക്കുന്നുണ്ട്? കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ എങ്ങനെയാണ് ഇതിന്റെ ഒരു പൊതുവേ ഉള്ള ഒരു ധാരണയുണ്ട്? ഇപ്പൊ നമ്മുടെ സാധാരണക്കാര ആളുകളുടെ അടുത്തുള്ള ഒരു പൊതുവേ ഉള്ള ഒരു ധാരണയാണ്. അപ്പൊ ഇങ്ങനെയുള്ള ഈ ഒരു ഏജൻസിയിലൊക്കെ പോയിട്ട് വണ്ടി എടുക്കുന്ന സമയത്ത് പുറത്തുനിന്ന് എടുക്കുന്നതിനേക്കാൾ കൂടുതൽ ക്യാഷ് കൊടുക്കേണ്ടി വരുന്നുള്ളൊരു ഇല്ല, കാരണം എന്ന് വെച്ചാൽ അതിന്റെ സത്യാവസ്ഥ. നമ്മളിപ്പോ പുറത്തുനിന്ന് ഒരാൾ വരുമ്പോ അതൊരു ഒരു ട്രോളിൽ ഞാൻ കണ്ടിട്ടുണ്ട്, ഇങ്ങനെ വന്ന് പലരുടെയും മുമ്പിൽ കുനിഞ്ഞു നിന്ന് ഇത് ഞാൻ ഇന്ന ആളുടെ മകനാണ് എന്നൊക്കെ പറഞ്ഞു വേണം ഒരു വണ്ടി എടുക്കാൻ. ഇവിടെ അതൊന്നുമില്ല. തീർച്ചയായിട്ടും ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അയാളുടെ ഐ ഡി പ്രൂഫ് ഞങ്ങളുടെ കയ്യിൽ കിട്ടിയാൽ ഞങ്ങൾക്ക് ഒരു ഇൻഹൗസ് ടീമുണ്ട് വെരിഫൈ ചെയ്യാൻ. വിദിൻ നോ ടൈം വെരിഫൈ ചെയ്യും, വണ്ടി കൊടുത്തിട്ടുണ്ടാവും. ആധാർ കാർഡ്, ആധാർ കാർഡ്, ഒരു ലൈസൻസ്, വാലിഡ് ആയിട്ടുള്ള ഒരു ഇന്ത്യൻ ലൈസൻസും അല്ലെങ്കിൽ ഇന്ത്യയിൽ വാലിഡിറ്റി ഉള്ള ലൈസൻസ്, ഇന്ത്യയിൽ വാലിഡിറ്റി ഉള്ള ഒരു ഡ്രൈവിംഗ് ലൈസൻസ്, അതുപോലെ തന്നെ ഒരു ആധാർ കാർഡ് അല്ലെങ്കിൽ ഐ ഡി കാർഡ് ഉണ്ടെങ്കിൽ ഇമീഡിയറ്റ്ലി ഇവിടെ വണ്ടി കൊടുക്കും. 5,000 രൂപ മാത്രമാണ് നമ്മൾ സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് ആയിട്ട് സ്വീകരിക്കുന്നത്. സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് ആയിട്ട് 5,000 രൂപ. അതിപ്പോ ഒരു ദിവസത്തേക്ക് എടുക്കുകയാണെങ്കിലും 10 ദിവസത്തേക്ക് എടുക്കുകയാണെങ്കിൽ 5,000 രൂപ. റെന്റ് അഡ്വാൻസ് ആയിട്ട് നമ്മൾ ചാർജ് മേടിക്കും. 10 ദിവസത്തേക്കാണെങ്കിൽ 10 ദിവസം റെന്റ് മേടിക്കും. ഓക്കെ, അപ്പൊ ഈ ഒരു ഡാറ്റ്സൺ ഗോ എന്ന് പറഞ്ഞു, ബേസ് എൻട്രി ലെവൽ സ്റ്റാർട്ടിംഗ് ഡാറ്റ്സൺ ഗോ ആണ്. അപ്പൊ അതൊരു പെർ ഡേ 500 രൂപയാണ് നിങ്ങൾ ഈടാക്കുന്നത്. അപ്പൊ ഈ ഒരു വൺ ഡേ എടുക്കുകയാണെങ്കിൽ നമ്മൾ ഈ 5,000 രൂപ നിങ്ങളടുത്ത് സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് ആയിട്ട് വെക്കണം. അപ്പൊ തിരിച്ച് വണ്ടി കൊണ്ടുവരുന്ന സമയത്ത് നമ്മളുടെ വണ്ടി തിരിച്ചു തരുമ്പോ 5,000 രൂപ തിരികെ കൊടുക്കും. നമ്മൾക്ക് ഈ വണ്ടിയുടെ എല്ലാ വണ്ടികളിലും GPS ഫിറ്റഡ് ആണ്. ഇതിന്റെ സ്പീഡ് മോണിറ്റർ ചെയ്യുന്നുണ്ടാവും. നമ്മളൊരു 80 മുകളിൽ ഈ വാഹനം ഉപയോഗിക്കാൻ നമ്മൾ പെർമിറ്റ് ചെയ്യുന്നില്ല. എല്ലാ വണ്ടിയും 80 മുകളിൽ കയറും, പക്ഷെ 80 മുകളിൽ ഉപയോഗിക്കാൻ പാടില്ല. അതിന്റെ കാരണം വേറെ ഒന്നുമല്ല, നമുക്ക് ക്യാമറ ഫൈൻസ് വരാൻ പാടില്ല. അപ്പോ അതുപോലെ ആക്സിഡൻസ് കുറവായിരിക്കും. ഇപ്പൊ നമ്മളുടെ വണ്ടി പോയി മറ്റൊരിടത്ത് ആക്സിഡന്റ് ആയി പാർട്ടിക്ക് ഒന്നും സംഭവിക്കരുത്. തീർച്ചയായിട്ടും. അപ്പോൾ ഇൻ കേസ് ഇനിയിപ്പം എന്തെങ്കിലും ഒരു ചെറിയൊരു ആക്സിഡന്റ് സംഭവിച്ചു എന്ന് വിചാരിക്കാം, ഇപ്പൊ ഒരു 5,000 രൂപീസിന്റെ വർക്ക് വരുന്നുണ്ട്. അപ്പൊ അങ്ങനെയാണെങ്കിൽ എങ്ങനെയാണ് അതിന്റെ ഒരു പ്രൊസീജിയർ? നമ്മളൊരു നോർമൽ പ്രൊസീജിയർ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, രണ്ട് ഓപ്ഷൻ പാർട്ടിക്ക് കൊടുക്കും. ഒന്നുകിൽ ഞങ്ങൾ അതിനൊരു ഒരു റഫ് എമൗണ്ട് ഇടും. അത് എപ്പോഴും ഒരു എന്താ പറയുന്ന ഒരു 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 അമിക്കബിൾ ആയിട്ടുള്ള എമൗണ്ടേ വന്നിട്ടുള്ളൂ. കാരണം നമ്മളുടെ ഗൂഗിൾ റിവ്യൂവിൽ തന്നെ ഏകദേശം ഞങ്ങൾക്കിപ്പോ ഒരു 550 റിവ്യൂളം ഉണ്ട്. അതിലെല്ലാം കൂടെ ചേർത്ത് നമുക്കൊരു ആവറേജ് 4.8 ഉണ്ട്. അപ്പൊ ആ മെയിൻറ്റെയിൻ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തർക്കങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ ഇതിങ്ങനെ തീരില്ല. അപ്പോ എപ്പോഴും വളരെ അമിക്കബിൾ ആണ്. എല്ലാ ഇൻഷുറൻസ് ക്ലെയിമിലേക്ക് പോകുന്നു. ഇപ്പൊ 5,000 അല്ല, ചിലപ്പോ ഇപ്പൊ 2 വണ്ടി ടോട്ടൽ ലോസ് നിപ്പുണ്ട് നമുക്കിപ്പൊ കറന്റ്ലി. അപ്പൊ ടോട്ടൽ ലോസ് നിൽക്കുന്ന വണ്ടിക്കകത്ത് നമുക്ക് അയാളുടെ 5,000 തീർക്കാൻ പറ്റില്ല. അപ്പൊ നമ്മൾ പറഞ്ഞിരിക്കുന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്ത് ഡിഫറൻസ് വന്നോ, എല്ലാം നിൽഡിപ്പ് പോളിസികളാണ്, എന്ത് ഡിഫറൻസ് വന്നോ ആ ഡിഫറൻസ് മാത്രം. അത് റഫ്ലി അറൌണ്ട് ഒരു 7,000 രൂപ ആ റേഞ്ചിലേക്ക് വരും. അതായത് ഇൻഷുറൻസ് ക്ലെയിം ചെയ്യുകയാണെങ്കിൽ ആ ക്ലെയിം ചെയ്തിട്ട് എത്ര ക്യാഷ് ആണോ കിട്ടുന്നത്, വർക്ക്ഷോപ്പിലെ എമൗണ്ട് എത്രയാണോ, ആ ഒരു ഡിഫറൻസ്, ആ വേരിയേഷൻ, ആ ഡിഫറൻസ് എമൗണ്ട് മാത്രം കസ്റ്റമർ അടുത്ത് നിങ്ങൾ വാങ്ങിക്കും. ഓക്കെ, നമ്മൾ ഈ 80 കിലോമീറ്റേഴ്സ് എന്നുള്ള ഈ മോണിറ്ററിംഗ് ഉള്ളതുകൊണ്ട് അപകടം വളരെ കുറവാണ്. ഓക്കെ ഓക്കെ. എപ്പോഴും ഇപ്പൊ ഒരു നമ്മളെ ഒരു അവിടെ ഒരു ബലാനോ കിടക്കുന്നുണ്ട്. ഇപ്പൊ ഈ ഒരു ബലാനോ ഒക്കെ ആണെങ്കിൽ എങ്ങനെയാണ് പെർ ഡേ റേറ്റ് ഒക്കെ? 1,500 രൂപ പെർ ഡേ. 1,500 രൂപ പെട്രോൾ വണ്ടിയാണ്, ഡീസൽ വണ്ടിയാണ്? ഡീസൽ ആണ്. ഡീസൽ വണ്ടിയാണ്. 1,500 രൂപ. ഇപ്പൊ ഈ BRV ഒക്കെ ആണെങ്കിൽ 1,700 വരും. ഓക്കെ, ഇതിപ്പോ ഒരു മാസത്തേക്ക് ഒക്കെ എടുക്കുകയാണെങ്കിൽ നമുക്ക് റേറ്റ് കുറയില്ല, ചെറിയ ഡിഫറൻസസ് വരും. വരും അല്ലേ? ഒരുപാടൊന്നും വലുതായിട്ട് നമ്മള് ഡിഫറൻസസ് ഇല്ല. കാരണം നമുക്കിങ്ങനെ ഈ നമുക്ക് മാസത്തിലേക്കാൾ ഉപരി നമുക്കിപ്പോ ഒരു ഒരു ഗ്രൂപ്പ് ഓഫ്
ക്ലയൻസ് ഉണ്ട്. അതായത് അവരിപ്പോ പുറത്തുനിന്ന് വരും, അവര് വന്ന് ഇവിടെ അവർക്ക് 10 സ്ഥലത്ത് പോകാനുണ്ടാവും, അവര് വന്ന് എടുത്തിട്ട് പോകും. അല്ലെങ്കിൽ ചിലപ്പോ സ്വന്തമായിട്ട് വണ്ടി ഉണ്ടായിരുന്ന ഒരു വണ്ടി ഉപേക്ഷിച്ചവരുണ്ട് നമ്മുടെ സർവീസിന് കൊടുത്ത സമയത്തൊക്കെ. അത് മാത്രമല്ല, രണ്ടു വർഷമായിട്ട് ഉപയോഗിക്കുന്നവരുണ്ട് ആണല്ലേ. ഈ ബാങ്ക് എംപ്ലോയീസ് പലരും ഇപ്പൊ നമ്മളുടെ അടുത്ത് നിന്ന് വണ്ടി എടുത്താണ് ഉപയോഗിക്കുന്നത് ആണല്ലേ. അത് കൃത്യമായിട്ട് അവരുടെ ശമ്പളം വരുന്നതിന്റെ കൂട്ടത്തിൽ നമുക്ക് അക്കൗണ്ടിൽ പൈസ വരും. ഓക്കെ, ക്രിസ്റ്റ ഒക്കെ ഉണ്ടല്ലേ ഇവിടെ. ആ ക്രിസ്റ്റ കുറച്ചെണ്ണം ഉണ്ട്. ഇപ്പൊ കുറച്ച് വണ്ടികളുള്ളല്ലേ, അപ്പൊ ബാക്കിയൊക്കെ പാർക്കിംഗ് താഴെ ഉണ്ട്. രണ്ട് യാർഡുണ്ട് നമുക്ക്, നമുക്ക് ഓണർ വർക്ക്ഷോപ്പ് ഉണ്ട്. അപ്പൊ കുറെ വണ്ടികൾ അവിടെ ആയിരിക്കും. അപ്പൊ എങ്ങനെയാണ് ഇതിന് കിലോമീറ്റർ ലിമിറ്റ് വല്ലതും ഉണ്ടോ? 100 kilometers ആണ് ഒരു ദിവസം. 100 kilometers ഒരു ദിവസം. 100 kilometers അല്ലേ. ഇപ്പൊ 30 ദിവസത്തേക്കാണെങ്കിൽ 3000 kilometers ലിമിറ്റ്. അത് ക്യുമുലേറ്റീവ് ആയിട്ടായിരിക്കും കാൽക്കുലേറ്റ് ചെയ്യുന്നത്. ഓക്കെ, 30 ദിവസത്തേക്ക് 3000 പെർ ഡേ എടുക്കുകയാണെങ്കിൽ 100 kilometers ആണ് ഇവിടുത്തെ ഒരു ലിമിറ്റ് ആയിട്ട് പറയുന്നത്. അപ്പൊ അതിൽ കൂടുതൽ എക്സ്ട്രാ വരികയാണെങ്കിൽ ഓരോ വണ്ടിക്ക് ഓരോ ചാർജ് ആയിരിക്കും. ഇപ്പൊ ക്രിസ്റ്റയ്ക്ക് ആണെന്നുണ്ടെങ്കിൽ 1 kilometer 15 രൂപ ആയിരിക്കും. 15 രൂപ ചാർജ് വരും. എക്സ്ട്രാ കിലോമീറ്റേഴ്സിന് 15 രൂപ പേ ചെയ്യണം. പിന്നെ അതുപോലെ തന്നെ എടുക്കുന്ന സമയം മുതൽ 24 hours ആണ് വരുന്നത്. ഞാനിപ്പോ ഈ സമയത്ത് ഒരു വണ്ടി എടുത്താൽ നാളെ ഈ സമയമാകുമ്പോ തിരിച്ചെന്നാൽ മതി. ഓക്കെ, അതിപ്പോ ജസ്റ്റ് ഒരു 1 മണിക്കൂർ 2 മണിക്കൂർ ഒക്കെ കൂടി കഴിഞ്ഞാൽ 1 മണിക്കൂറിനൊരു ചെറിയ ചാർജ് ആണ് വരുന്നത്. അത് നമ്മൾ നമ്മൾ പിന്നെ ഈ പറഞ്ഞത് ഞാൻ പറഞ്ഞല്ലോ, ഈ റിവ്യൂ ഇപ്പൊ ഒരു വലിയ ഫാക്ടർ ആയതുകൊണ്ട് നമ്മൾ വിളിച്ച് ചോദിക്കും തീർച്ചയായിട്ടും. അപ്പൊ നമുക്ക് വേണ്ടപ്പെട്ട ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ചാർജ് ചെയ്യാറില്ല. അതുപോലെ തന്നെ ഓരോ വണ്ടി അനുസരിച്ചും റേറ്റും അതുപോലെ തന്നെ നമുക്ക് പുതിയ ക്ലയൻസിനേക്കാൾ ഉപരി നമ്മൾക്ക് എക്സിസ്റ്റിംഗ് ക്ലയന്റ് ഉണ്ട് ഇപ്പോ. അപ്പൊ നല്ലൊരു സർവീസും കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ ഇവിടെ നിന്ന് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇപ്പൊ നോക്കിയാൽ തന്നെ കാണാം, കാരണം ഇവിടെ കിടക്കുന്ന ഒരു വണ്ടി പോലും ഒരു സ്ക്രാച്ച് ഉള്ള വണ്ടി കാണാൻ അത്യാവശ്യം നല്ല പുതിയ മോഡലുള്ള ഓട്ടം കഴിഞ്ഞ് വന്നതാണ്. ഇത് പോകുന്നതിന് മുമ്പ് കഴുകി അത് ഒരു എന്താ പറയുന്ന ബ്രാൻഡ് ന്യൂ എന്നെങ്ങനെയാണോ ആ ഒരു ഇതിലേ കൊടുക്കുള്ളൂ. ഈവൻ ക്ലയന്റിന് ഒരു ടയറിന്റെ കാര്യത്തിൽ പോലും ഒരു തർക്കം വരില്ല. എല്ലാം നമ്മൾ അതുപോലെ, ഇതെല്ലാം ട്രിപ്പ് കഴിഞ്ഞ് വന്നേക്കുന്ന വണ്ടിയാണ് എങ്കിൽ പോലും ഇതിൽ ഒരെണ്ണത്തിൽ പോലും നമുക്കൊരു സ്ക്രാച്ച് കണ്ടുപിടിക്കാൻ പറ്റില്ല. വെൽ മെയിൻറ്റെയിൻഡ് ആയിരിക്കും. ഇപ്പൊ നമ്മുടെ ഒരു പ്രേക്ഷകർക്ക് ഒരു വണ്ടി എടുക്കണമെന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് അതിന്റെ ഒരു പ്രൊസീജിയർ? ഡയറക്റ്റ് ആയിട്ട് ഇവിടെ വരേണ്ട ആവശ്യമുണ്ടോ, അല്ലെങ്കിൽ നമ്പർ ഉണ്ട് അല്ലെങ്കിൽ വെബ്സൈറ്റ് ഉണ്ട്, ഏതിൽ വേണേലും നോക്കാം. വെബ്സൈറ്റിൽ കയറി നമുക്ക് ബുക്ക് ചെയ്യാനൊക്കെ പറ്റും. എങ്ങനെ നമ്മളിപ്പോ ഇതിപ്പോ നിങ്ങൾ എറണാകുളത്ത് മാത്രമാണുള്ള ഈ ട്രാൻസ്കാർസ്? നമ്മുടെ ബേസ് ഇവിടെയാണ്, എറണാകുളമാണ്. നമുക്ക് ഇനി ഒരു യാർഡ് ഉള്ളത് പാലക്കാട്, നമുക്ക് ഒരു യാർഡ് ഉണ്ട് പാലക്കാട്. ഇപ്പൊ എന്റെ സ്ഥലം കോഴിക്കോടാണ്. അപ്പൊ നമ്മുടെ കോഴിക്കോടുള്ള ഒരാൾ ഇപ്പൊ ഒരു വണ്ടി നിങ്ങൾ ഒരു ദിവസത്തേക്കൊന്നും നമുക്ക് കേറ്റർ ചെയ്യാൻ പറ്റില്ല. പക്ഷെ ഒരു ഒരു മാസത്തേക്കാണെ നമുക്ക് കൊണ്ടുവരാം. ഒരു മാസം ആണെങ്കിലും ഒരു 2 ആഴ്ച ആണെങ്കിലും കൊണ്ടുവരാം. ഓക്കെ, എങ്ങനെ നിങ്ങൾ അവിടെ കൊണ്ട് കൊടുക്കുമോ? അവിടെ നമുക്ക് തരാൻ പറ്റും. അപ്പൊ അതിന് ചെറിയ എന്തെങ്കിലും ചാർജ്? ചെറിയ ചാർജ്. ഡ്രൈവേഴ്സിനുള്ള ചെറിയ ചാർജ്? ഡ്രൈവർക്കുള്ള ചാർജ് ഉണ്ടാവും. നമുക്ക് ഒരുപാട് ക്ലയൻസ് ഉണ്ട് ഇപ്പൊ കോഴിക്കോടൊക്കെ ആണല്ലേ. കാരണം ഈ ഒരു ജെനുവിൻ ആയിട്ടുള്ള ഒരു പാർട്ടി ഒരിക്കലും അവര് ഈ പറഞ്ഞ ഇല്ലീഗൽ റെന്റക്കാറിലേക്ക് പോകാൻ താല്പര്യപ്പെടുന്നില്ല. 90% ഈ ഇല്ലീഗൽ റെന്റക്കാർ എന്ന് പറഞ്ഞാൽ പണയം എടുക്കുന്ന വണ്ടികളാണ്. അതെ അതെ, തീർച്ചയായിട്ടും നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പൊ കണ്ടുവരുന്ന ഒരു പ്രശ്നം ആണത്. അതെ, പണയത്തിന് വണ്ടി എടുക്കുക, അതിന്റെ മറച്ച് വെക്കുക, അതുപോലെ തന്നെ വാടകയ്ക്ക് എടുക്കുക. ഇപ്പോ ഒരു ഫോർ എക്സാമ്പിൾ ഇപ്പൊ ഒരു ക്രിസ്റ്റയിൽ യാത്ര ചെയ്യുന്ന ഒരു ക്ലയന്റ് അല്ലെങ്കിൽ ഇപ്പൊ ക്രിസ്റ്റ എന്നല്ല, ഏത് വണ്ടിയിൽ യാത്ര ചെയ്യുന്നതെന്ന് വെച്ചാൽ അയാളിപ്പോ പുറത്തുനിന്ന് വന്നായിരിക്കാം, അയാൾ ഫാമിലി ആയിട്ട് പോകുന്നതായിരിക്കാം. വളരെ ഇന്റിമേറ്റ് ആയിട്ട് അയാൾ എവിടെയെങ്കിലും യാത്ര ചെയ്യുമ്പോ അയാളുടെ വണ്ടി പെട്ടെന്ന് വേറൊരാള് വന്നെടുത്തിട്ട് പോയി കഴിഞ്ഞാൽ സ്ഥിതി ആലോചിച്ച് നോക്കി, ഭയങ്കര മോശമായ കാര്യമാണ്. ഇവിടെ എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ഒരു പരിപാടിയില്ല. അയാള് അദ്ദേഹം വണ്ടി ഇവിടെ കൊണ്ടുവരുന്നത് വരെ അദ്ദേഹത്തിന്റെയാണ് അദ്ദേഹത്തിന് യൂസ് ചെയ്യാം. ആ വണ്ടിയുടെ ഫുൾ റെസ്പോൺസിബിലിറ്റി ആ ഒരു കസ്റ്റമർക്കാണ്. അതെ അതെ അതെ. ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെയാണ്. അത് ഒരു ഡെലിവറിക്ക് വന്നിരിക്കുന്ന വണ്ടിയാണ്, ആ ക്വാളിറ്റിയിലേ നമ്മള് വണ്ടി കൊടുക്കുള്ളൂ. ഓക്കെ, അതാണ് നമ്മളുടെ ഒരു വണ്ടിയുടെ ഒരു ക്വാളിറ്റി. ഇന്റീരിയർ മൊത്തം ക്ലീൻ ചെയ്തിട്ട് നമ്മളാ വേണ്ടി ഒരു റാൻഡംലി ഇപ്പൊ നിങ്ങൾ ഇവിടെ നിൽക്കുമ്പോ തന്നെ നിങ്ങൾക്ക് കാണാം. അത് അതും വാഷ് ചെയ്യുന്നത് നമ്മൾ ഇവിടെ വാഷ് ചെയ്യുന്നില്ല, പുറത്തുനിന്ന് ചെയ്യും. നമുക്ക് സർവീസ് സെന്റർ ഉണ്ടെങ്കിൽ പോലും നമ്മൾ ഇവിടെ വാഷ് ചെയ്യുന്നില്ല. കാരണം നമ്മൾ ഇവിടെ വാഷ് ചെയ്യുമ്പോൾ ഒരിക്കലും അവർ ചെയ്യുന്ന ക്വാളിറ്റി കിട്ടുന്നില്ല. പുറത്തുനിന്ന് എക്സ്ട്രാ ക്യാഷ് കൊടുത്തിട്ട്. ഓക്കെ, അപ്പൊ അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൻ പുറത്തൊക്കെ എടുക്കുകയാണെങ്കിലും എങ്ങനെയാണ് വണ്ടി കിടക്കുന്ന ആ കണ്ടീഷനിലേ എടുക്കാൻ പറ്റും? അത് പറ്റില്ല, ആ ബിസിനസ് നമുക്കില്ല. നമുക്ക് എപ്പോഴും ഏത് നിമിഷമാണെങ്കിലും അത് ആ ഒരു ഇതിൽ കഴുകി മാത്രമേ കൊടുക്കുള്ളൂ. അതിനിപ്പോ ഒരു ദിവസത്തേക്കാണെങ്കിലും 10 ദിവസത്തേക്കാണെങ്കിലും കഴുകിട്ടേ കൊടുക്കുള്ളൂ. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്നാലേ ആ ഒരു നമുക്ക് നമ്മളെപ്പോഴും കസ്റ്റമറുടെ കാര്യം പറയണെന്ന് വെച്ചാൽ ആ ഒരു ഡിലൈറ്റഡ് ഫീലിംഗ് കിട്ടണം. കാരണം ഒരാളൊരു പ്രാവശ്യം എടുത്തു കഴിഞ്ഞാൽ രണ്ടാമത് ഇവിടെ വരണം. അതെ, അത് മാത്രമല്ല, ഇപ്പൊ ഈ കഴുകി കൊടുക്കുമ്പോൾ ഒരു ഗുണമുള്ളതെന്ന് വെച്ചാൽ ഇതിലെ എല്ലാ സ്ക്രാച്ചുകളും അയാൾക്ക് കാണാൻ പറ്റും. നാളെ ഒരു തർക്കം വരില്ല. നമ്മളൊരു തർക്കത്തിന് ഇല്ല, എപ്പോഴും ഹാപ്പി. നാളെ നമ്മളുടെ അടുത്ത് വിളിച്ച് അയാൾക്ക് എടുക്കാൻ സാധിക്കണം. തീർച്ചയായും ആരാണെങ്കിലും. അപ്പം
അപ്പോൾ വെബ്സൈറ്റ് കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്. നമ്മളിപ്പോൾ ഒരു അഗ്രിമെന്റിന്റെ കാര്യം പറഞ്ഞല്ലോ, അപ്പോൾ ഒരു വാഹനം എടുക്കാൻ വരുന്ന സമയത്ത് എങ്ങനെയാണ് അതിന്റെ പ്രൊസീജിയർ? വലിയ പ്രൊസീജിയർ ആണോ? ആ, അത് അത്യാവശ്യം ഇത്തിരി ലെങ്തി പ്രൊസീജിയർ ആണ്. ഏകദേശം ഒരു 4-5 പേജ് ഉള്ള ഇതാണ്. കാരണം എന്ന് പറഞ്ഞാൽ അതിനകത്ത് എൻ്റയർ ഡീറ്റെയിൽസ് നമ്മൾ മെൻഷൻ ചെയ്യുന്നുണ്ട്. ഈ വണ്ടിയുടെ, അതായത് ഈവൻ അതിനകത്ത് ഒരു ചെക്ക് ലിസ്റ്റ് വരെ ഫൈനലി വരും. ആ ചെക്ക് ലിസ്റ്റിനകത്ത് നമ്മൾ അവസാനം പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചെക്ക് ലിസ്റ്റ് അത് ഓരോന്ന് ടിക്ക് ചെയ്ത് ക്ലയന്റിനെ കൊണ്ട് കാണിച്ച് സൈൻ ചെയ്യിക്കണം. അതായത് ഇപ്പൊ ഉദാഹരണത്തിന് ടയറ് കണ്ടു മനസ്സിലാക്കി, സ്റ്റെപ്പിന് കണ്ടു മനസ്സിലാക്കി, സെറ്റ് വർക്ക് ചെയ്ത് കണ്ടു മനസ്സിലാക്കി, വണ്ടിയുടെ എക്സിസ്റ്റിംഗ് സ്ക്രാച്ചസ് മനസ്സിലാക്കി, റേറ്റ്സ് റീകൺഫേം ചെയ്തു, സ്റ്റാർട്ടിംഗ് കിലോമീറ്റർ റീകൺഫേം ചെയ്ത്, ഏത് ഫ്യൂവൽ അടിക്കണമെന്ന് കൺഫേം ചെയ്തു, ഇങ്ങനെ ഓരോന്നും കൺഫേം ചെയ്തിട്ട് ആ വണ്ടി കൊടുക്കുന്നു. നാളെ ഒരു തർക്കം പിന്നീട് ഒരു പ്രശ്നം പറ്റില്ല. അപ്പൊ ആദ്യം ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ഒരു കസ്റ്റമറായിട്ട് സംസാരിച്ചു കഴിഞ്ഞാൽ പുള്ളി പറഞ്ഞ പോലെ തന്നെ പിന്നീട് ഒരു ഇഷ്യൂ നമുക്ക് വരില്ല. അപ്പൊ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള അഗ്രിമെന്റ് കാര്യങ്ങളൊക്കെ വരുന്നത്. എന്നാലും ഏകദേശം എത്ര ഒരു സമയം എടുക്കും? ഇപ്പൊ ഞാനിപ്പോ ഈ ഒരു വാഗണർ എടുക്കാൻ ഇവിടെ വന്നിരിക്കാന്ന് വിചാരിക്കാം. അപ്പൊ തന്നെ അതിന് ഐ ഡി പ്രൂഫ് കാര്യങ്ങൾ തന്നു കഴിഞ്ഞു. എത്ര സമയം? 15 മിനിറ്റ്. 15 മിനിറ്റ് മാക്സിമം എടുക്കുള്ളൂ, അതിനുള്ളിൽ വണ്ടി കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ അഡ്വാൻസ് പേയ്മെൻറ്റ് അതുപോലെ ഒരു ദിവസത്തേക്കാണെങ്കിൽ അതിൻ്റെ വാടക, അതുപോലെ തന്നെ 5000 rupees സെക്യൂരിറ്റി ഡെപ്പോസിറ്റ്. ഇവിടെ ഡെപ്പോസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വണ്ടി കൊണ്ടുപോകാൻ പറ്റും. 80 കിലോമീറ്റർ സ്പീഡേ മാക്സിമം ഓടിക്കാൻ പാടുള്ളൂ. അതിൽ ഫാസ്റ്റ് ടാഗിനകത്ത് ബാലൻസ് ഉണ്ടാകില്ല. ഫാസ്റ്റ് ടാഗ് സീറോ ബാലൻസിലായിരിക്കും. ടോൾ നമ്മൾ ക്യാഷ് ആയിട്ട് കൊടുക്കേണ്ടി വരും. അങ്ങനല്ല, നമ്മുടെ വണ്ടിയിൽ ഒരു UPID പ്രൊവൈഡ് ചെയ്യും. നമുക്ക് വേണമെങ്കിൽ അതിൽ റീചാർജ് ചെയ്യാം, വേണമെങ്കിൽ നിങ്ങൾക്ക് ഡബിൾ കൊടുത്തു പോവാം. ഓക്കെ, ഇപ്പോൾ അങ്ങനെയാണ്. ഫാസ്റ്റ് ടാഗില്ലെങ്കിൽ നമ്മൾ ടോൾ എമൗണ്ട് ഡബിൾ ആണ്. ക്യാഷ് ആയിട്ട് ചെയ്യുകയാണെങ്കിൽ പേ ചെയ്യേണ്ടത്. അപ്പോൾ ഒരു ഫാസ്റ്റ് ടാഗ് ഓൾറെഡി ചെയ്തു വെച്ചായിരിക്കും, പക്ഷേ അതിനകത്ത് ക്യാഷ് ഉണ്ടാവില്ല എന്നാണ് ഇവിടുന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ അത് റീചാർജ് ചെയ്ത് ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഡബിൾ കൊടുത്തിട്ട് പോകാൻ പറ്റും. നമുക്ക് ഞാൻ പറഞ്ഞു, അതും ഈ പറഞ്ഞ ഞങ്ങളുടെ ഫാസ്റ്റ് ടാഗ് നിങ്ങൾ ഉപയോഗിച്ചു എന്നൊരു വർത്തമാനം വേണ്ട. അതെ, തീർച്ചയായിട്ടും. ഓക്കെ, അപ്പം അതൊക്കെയാണ് ഇവിടുത്തെ ഈ ഒരു ഗവൺമെൻറ് അപ്രൂവ്ഡ് റെൻ്റേ കാർ ബിസിനസ് നടത്തുന്ന നമ്മളെ ബോബി ചേട്ടൻ പറഞ്ഞത്. ഇവിടെ ബിസിനസ് കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതാണ് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെയുള്ള റെൻ്റേ കാർ വാഹനങ്ങൾ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ, ഇപ്പോൾ പുള്ളി പറഞ്ഞതുപോലെ ഇപ്പോൾ പുറത്തുള്ള ജില്ലക്കാരൊക്കെ ആണെങ്കിൽ കുറച്ചൊരു 2 ആഴ്ച അല്ലെങ്കിൽ ഒരു മാസം ഒക്കെ സമയത്തേക്ക് എടുക്കുകയാണെങ്കിൽ അവിടെ ഡ്രോപ്പ് ചെയ്ത് തരാനുള്ള സൗകര്യമുണ്ട്. അതുപോലെ തന്നെ അവിടുന്ന് പിക്കപ്പും ചെയ്യുമല്ലോ നിങ്ങൾ. അപ്പോൾ എഗ്രിമെൻ്റ് കാര്യങ്ങളൊക്കെ ആയിട്ടാണോ ഇവിടുന്ന് അങ്ങോട്ട് പോകുക? അവിടെ നിന്ന് ചെയ്താൽ മതി. എല്ലാം ഇവിടുന്ന് തയ്യാറായിട്ട്. ഓക്കെ, ഇനിയിപ്പോൾ നിങ്ങൾ എറണാകുളം ഇവിടെ ലോക്കൽ ഉള്ള ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് ഇവിടെ വരാം. ഒരു 15 മിനിറ്റ് കൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്ത് ഇവിടുന്ന് വണ്ടിയായിട്ട് പോകാൻ പറ്റും. അപ്പോൾ ഒരു പ്രത്യേക കാര്യം ശ്രദ്ധിക്കാനുള്ളത് റെൻ്റ് അഡ്വാൻസ് പേയ്മെൻ്റ് ആണ്, അതുപോലെ തന്നെ സെക്യൂരിറ്റി ഡെപ്പോസിറ്റും അഡ്വാൻസ് ആണ്. അപ്പോൾ അത് കൊടുത്തു കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് ഇവിടുന്ന് വണ്ടി കൊണ്ടുപോകാൻ പറ്റുള്ളൂ. വണ്ടി തിരിച്ച് കൊണ്ടുവരുന്ന സമയത്ത് ഈ ഒരു എമൗണ്ട് ഒക്കെ റീഫണ്ട് ചെയ്ത് തരുന്നതാണ്. റെൻ്റ് എമൗണ്ട് റീഫണ്ട് ചെയ്യില്ല, സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് മാത്രം റീഫണ്ട് ചെയ്ത് തരും. അപ്പോൾ എന്തായാലും നിങ്ങളെ നമ്പർ, നിങ്ങളെ കോൺടാക്ട് ഉള്ള നമ്പർ നമ്മുടെ പ്രേക്ഷകർക്ക് ഒന്ന് പറഞ്ഞു കൊടുക്കാവോ? ഞാൻ എന്തായാലും വീഡിയോ എടുത്ത് ആ ഡിസ്ക്രിപ്ഷനിൽ ഇടുന്നുണ്ട്. എന്നാലും പുള്ളി ഒന്ന് പറഞ്ഞു തരും. നമ്മുടെ വെബ്സൈറ്റ് transcards.com എന്നാണ്. മൊബൈൽ നമ്പർ 9895044111. ആ നമ്പറിൽ വിളിച്ചാൽ 24 hours അവൈലബിൾ ആയിരിക്കും. 24 hours നമുക്ക് വാഹനം തരാൻ പറ്റും. എപ്പോഴും വിളിച്ചാലും കോൾ അറ്റൻഡ് ചെയ്തിട്ടുണ്ടാവും. അതിൽ 4th റിങ് ഏതെങ്കിലും ഒരു ഡയറക്ടർക്ക് ആയിരിക്കും. ഡയറക്ടർക്ക് ആയിരിക്കും. കോൾ അറ്റൻഡ് ചെയ്തില്ലെങ്കിൽ ഡയറക്ടർക്ക് നേരെ ഫോർവേഡ് ആയിട്ട് പോകും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് എപ്പോൾ വിളിച്ചാലും എന്ത് ഇഷ്യൂ ഉണ്ടെങ്കിലും ഞങ്ങൾ ആരെങ്കിലും ഒരാൾ, ഞാൻ വിളിച്ച സമയത്തും പെട്ടെന്ന് തന്നെ കോൾ ഒരു 2 ബെല്ല് അടിഞ്ഞപ്പോഴത്തേക്കും. അതാണ് 4th bell. അത് ഏത് നമ്പറിലാണെങ്കിലും, ഹോട്ട്ലൈൻ നമ്പർ ഏത് നമ്പറിലാണെങ്കിലും അതൊരു ഡയറക്ടർക്ക് റിങ് ചെല്ലും. അത് അങ്ങനെയാണ് സെറ്റ് ചെയ്ത് വെച്ചത്. സെറ്റ് ചെയ്ത്. ഓക്കെ, അപ്പോൾ നമ്പർ മറന്നു വേണ്ട, ഒന്നുകൂടി പറയാം. 9895044111. ഓക്കെ, ഇതാണ് നമ്പർ. അപ്പോൾ ഈ നമ്പറിലേക്ക് വിളിച്ചാൽ മതി. അപ്പം മെയിൻ ഒരു പ്രത്യേക കാര്യം മറന്നു പോകരുത്, ഒരു നമ്മുടെ സേഫ്റ്റി, അതാണ് നമ്മൾ മെയിനായിട്ട് നോക്കുന്നത്. നമ്മുടെ വീടിൻ്റെ തൊട്ടപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ വണ്ടികൾ കിട്ടും, വാടകയ്ക്കൊക്കെ കിട്ടും. ചിലപ്പം ഇതിനെക്കാട്ട് റേറ്റ് കുറച്ചും ചിലപ്പോൾ കിട്ടും, സ്വാഭാവികമാണ്. പക്ഷേ അത് കൊണ്ടുപോയിട്ട് നമുക്ക് എന്തെങ്കിലും അപകടങ്ങൾ പറ്റിക്കഴിഞ്ഞാൽ നിങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ. ആ വണ്ടിയുടെ ഓണർ ഒന്നും നിങ്ങളുടെ കൂടെ ഉണ്ടാവില്ല, ഗ്യാരണ്ടിയാണ്. നാട്ടിൽ നടക്കുന്ന സംഭവം തന്നെയാണ്. അപ്പോൾ ആ സമയത്ത് ചിലപ്പോൾ വേറൊരു വണ്ടി കൊണ്ട് ഇടിച്ച് ആ വണ്ടി ടോട്ടൽ ലോസായി പോയിട്ടുണ്ടെങ്കിൽ ആ വണ്ടിക്ക് എത്ര പൈസയാണോ പോയത് ആ പൈസ ഫുള്ള് നമ്മുടെ കയ്യിൽ നിന്ന് എടുത്തു കൊടുക്കേണ്ടി വരും. അതുപോലെ തന്നെ ഒരു മരണം സംഭവിച്ചു കഴിഞ്ഞാൽ എത്രയാണോ കോടതി വിധിക്കുന്ന നഷ്ടപരിഹാരം ആ ഒരു പൈസ ചിലപ്പോൾ നമ്മുടെ വീടും പറമ്പും ഒക്കെ വിറ്റിട്ട് നമ്മോട് കൊടുക്കേണ്ടി വരും. അപ്പോൾ റെൻ്റേ കാർ എടുക്കുന്നവർ ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഗവൺമെൻറ് അപ്രൂവ്ഡ് ഏജൻസിയിൽ നിന്ന് മാത്രം വാഹനങ്ങൾ വാങ്ങി ഉപയോഗിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഏതായാലും ഈ ഒരു വീഡിയോ ഞാനവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഇതിൻ്റെ പേര് മറന്നുകൊണ്ട് ട്രാൻസ് കാർസ് എന്നാണ് ഈ ഒരു ഏജൻസിയുടെ പേര്. നല്ല സർവീസും കാര്യങ്ങളൊക്കെയാണ് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നത്, കാര്യങ്ങളൊന്നും മറന്നു വരരുത്. അപ്പോൾ ഏതായാലും പുതിയൊരു വീഡിയോയുമായിട്ട് പുതിയൊരു ഷോറൂമുമായിട്ട് ഉടൻ തന്നെ കാണാം. അതുവരെ ഇറ്റ്സ് മീ മനു സൈനിങ് ഓഫ്.